നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സ്കിന്നിൻ്റെ കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആണ്, പ്രത്യേകിച്ച് ഫേഷ്യൽ സ്കിൻ. അതുകൊണ്ട് തന്നെ ശരീരം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് നമ്മൾ മുഖത്തേക്ക് അധികവും ഉപയോഗിക്കാറില്ല. അതിനായിട്ട് ഫേസ് വാഷാണ് യൂസ് ചെയ്യാറ്. ഇന്ന് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് വാഷ് വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണെങ്കിലോ ഒട്ടേറെ ഗുണങ്ങളടങ്ങിയതും അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും ഏറെ നല്ല റിസൾട്ട് തരുന്നതുമാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ് തയ്യാറാക്കിയെടുക്കേണ്ടതെന്ന് നോക്കിയാലോ. നമുക്ക് വീഡിയോ കാണാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ ഒട്ടുമിക്ക വീടുകളിലുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് അധികം വിലയൊന്നും കൊടുക്കാതെ മേടിക്കാൻ കിട്ടും. ഇങ്ങനെ കറ്റാർ വാഴയായിട്ട് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്. ജെല്ല് അധികം ഉപയോഗിക്കാതിരിക്കുക, കാരണം നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ കറ്റാർ വാഴ തന്നെ വേണം. അപ്പോൾ അതിൻ്റെ രണ്ട് തണ്ട് പറിച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ അത് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയാണ്. മുഖക്കുരുവൊക്കെ ഉള്ള സ്കിന്നാണെങ്കിൽ വീണ്ടും കുരു വരുന്നത് തടയാനും ബാക്ടീരിയാസിനെയൊക്കെ നശിപ്പിക്കാനും വളരെ നല്ലതാണിത്. അതുകൊണ്ട് നമ്മുടെ ഫേസ് വാഷിൽ ഇത് തീർച്ചയായിട്ടും നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ ദേ ഇവിടെ കറ്റാർ വാഴയുടെ ജെല്ലും ഈ ആര്യവേപ്പില നല്ലതുപോലെ കഴുകിയതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴയിലെ പച്ച പോർഷൻസൊക്കെ കളയാം. മാത്രമല്ല നമ്മൾ ഈ ജെല്ലെടുത്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം ഇതിലൊരു കറയുണ്ട്, അത് നമുക്ക് സ്കിന്നിന് ചെറിയ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ദേ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. നല്ലതുപോലെ എന്ന് പറയുമ്പോൾ നല്ല ഫൈനായിട്ട് ഒട്ടും തരിയില്ലാണ്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് തമ്മിൽ ഈ കറ്റാർ വാഴയുടെ ഈ ജെല്ല് മിക്സിയുടെ ആ ബ്ലേഡിൽ സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിർത്തി നിർത്തിയിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഈ ആര്യവേപ്പിലയുടെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്കൊന്ന് കളയണം. അപ്പോൾ ദേ ഒട്ടും തരിയില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മളതിൻ്റെ പ്യൂരിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ സംഭവം നമ്മളിവിടെ റെഡിയാക്കി. ഇനി നമ്മുടെ ഫേസ് വാഷിന് വേണ്ടത് സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തതാണ്. ഇത് നിങ്ങൾക്ക് സോപ്പ് ബേസ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് തീരാനായിട്ടുള്ള ഗ്ലിസറിൻ സോപ്പുകൾ ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷിൻ്റെ തന്നെ കുറച്ചൊരു പോർഷൻസ് എടുത്താലും നമുക്ക് ഈ ഒരു പത കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇത് സോപ്പ് ബേസ് ഗ്ലിസറിൻ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ പിയേഴ്സ് സോപ്പൊക്കെ ഉപയോഗിച്ച് തീരാനായിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഡബിൾ ബോയിൽ ചെയ്താൽ നമുക്ക് ഇതുപോലെ മെൽറ്റായി കിട്ടും. അപ്പോൾ അതൊരു 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഡൈലൂട്ടായി കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമാണ്, അതുകൊണ്ട് നന്നായി സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം. ഒരു 1-2 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്യണം. നമുക്കറിയാൻ പറ്റും, ഡൈലൂട്ടായി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല പത വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. ഇത് എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നല്ല ക്ലെൻസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പോഴ്സിനൊക്കെ അകത്തേക്ക് ചെന്ന് നന്നായി ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് കഴുകുമ്പോൾ നല്ലതുപോലെ മസാജ് ചെയ്ത് ഒരു മിനിറ്റ് നേരം മുഖം നന്നായി മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്ത് കളയാറായിട്ട്. ഇനി നമ്മൾ തേനും കൂടി ചേർക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റും ഒരു ഗ്ലാസ് സ്കിന്നായിട്ട് നമ്മുടെ സ്കിന്ന് ഫീൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് തേൻ ചേർക്കുന്നത്. തേനിലും ആര്യവേപ്പില ഇലയിലുള്ളതുപോലെ തന്നെ ആൻറ്റിബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് ബാക്ടീരിയാസിനെ കില്ല് ചെയ്യാനും അതുവഴി മുഖക്കുരു വരുന്നത് തടയാനും സഹായിക്കും. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാഷ് റെഡിയായി. ഇതാണ് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഏറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഫേസ് വാഷ്. ഇതുപയോഗിച്ച് നിങ്ങൾ എല്ലാ ദിവസവും 2 തവണ മുഖം കഴുകുക. ഇനി നമ്മളിത് ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ബാത്റൂമിൽ സൂക്ഷിക്കുക. ഇതുപോലെ ഇതൊരു ഫേസ് വാഷിൻ്റെ ബോട്ടിൽ തന്നെയാണ്, ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. താങ്ക് യു.